Hi friends, Job 4 പുതിയ നോട്ടിഫിക്കേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. SSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്കും അതുപോലെ ഹവിൽദാറിലേക്കുമുള്ള എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. 18/1/2023 ജനുവരി 18 മുതൽ 17/2/2023 ഫെബ്രുവരി 17 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് കാര്യങ്ങളൊക്കെ 19/2/2023 ഫെബ്രുവരി 19 മുൻപായിട്ട് അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടതുണ്ട്. കൂടാതെ ഇതിലേക്കുള്ള എക്സാമിനേഷൻ നടക്കുക ഏപ്രിൽ 2023 ഏപ്രിൽ ഇതിൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇതിലേക്കുള്ള യോഗ്യത പറയുന്നത് SSLC മാത്രമാണ്. 10ാം ക്ലാസ് മാത്രം യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർവീസിൽ ജോലി ലഭിക്കാനുള്ള നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും തന്നെ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ MTSലേക്ക് 10,880 വേക്കൻസീസ് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹവിൽദാറിലേക്ക് 529 വേക്കൻസീസ്. ഇതെല്ലാം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷനിലെ വേക്കൻസീസ് ആണ്. ഈ വേക്കൻസീസ് എല്ലാം കൂടാനാണ് സാധ്യത. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും തന്നെ ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. 10ാം ക്ലാസ് മാത്രമാണ് ഇതിലേക്കുള്ള യോഗ്യത പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇതിലേക്ക് ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ക്യാൻഡിഡേറ്റിനൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷകൾ സമർപ്പിക്കുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ MTSലെയും അതുപോലെ തന്നെ ഹവിൽദാറിലെ ചില പോസ്റ്റുകളിലേക്ക് 18 to 27 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. SC/STക്ക് 5 വർഷത്തെ, OBCക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കാര്യങ്ങൾ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കുക. കൂടാതെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. SSCയിൽ 1 ടൈം രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിൽ അതിലൂടെ ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് SSCയുടെ 1 ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. കൂടാതെ അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് 100 രൂപയാണ് അപേക്ഷാ ഫീസ് പറയുന്നത്. വുമൺ കാൻഡിഡേറ്റിനും അതുപോലെ തന്നെ SC/ST, PWBD, എക്സ് സർവീസ്മാൻ ഒന്നും തന്നെ അപേക്ഷാ ഫീസ് ഇല്ല. ബാക്കി എല്ലാവർക്കും 100 രൂപ അപേക്ഷാ ഫീസ് പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. കൂടാതെ ഇതിലേക്കുള്ള എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളം വരുന്നത് KKR റീജിയനിലാണ്. കർണാടക കേരള റീജിയനിലാണ് നമ്മൾ വരുന്നത്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ് കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും തന്നെ ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. 10ാം ക്ലാസ് മാത്രമാണ് ഇതിലേക്കുള്ള യോഗ്യത പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടക്കുന്നതാണ്. എക്സാമിനേഷൻ സിലബസും കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സാമിനേഷന് വേണ്ടിയിട്ട് ഇപ്പോഴേ തയ്യാറെടുക്കുക. ഏപ്രിലോട് കൂടിയിട്ട് ഇതിലേക്കുള്ള എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. കൂടാതെ ഹവിൽദാറിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനുണ്ട്. അപ്പോൾ ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്